അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ബിനിഅമത്തിഹി വബിഇസ്സതിഹി തതിമ്മു സ്വാലിഹാത്ത്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറ്റു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹി ഷാഫി, ബിസ്മില്ലാഹി കാഫി, ബിസ്മില്ലാഹി ഫഅലു ലിമാ യുരീദ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ. അമ്മാ ബഅദ്, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റഹ്മർ റഹീമായ മാലിക്കുൽ മുലൂക്കായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാഫിയായ ഇൽമും ലദുന്നിയായ ഇൽമും നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചു, അല്ലമഹുൽ ബയാൻ, ആ മനുഷ്യന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അൽ ബയാന, വിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള വിശദീകരണത്തെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നസലൽ അമീൻ മലക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ ദിവ്യ സന്ദേശം തിരുനബിയിലേക്ക് എത്തിക്കുകയും അവിടുത്തെ വചനങ്ങൾ കൊണ്ട് വിശുദ്ധ ഖുർആൻ സഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുകയും അത് ലോകത്ത് പ്രസരണം ചെയ്തതിലൂടെയാണ് വിശുദ്ധ ഖുർആന്റെ ആശയ വൈപുല്യം കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ കഴിയുക. ഡിക്ഷണറി ഉപയോഗിച്ചോ മറ്റേതെങ്കിലും വിധത്തിൽ നേർക്കുനേരെ നിബിധങ്ങളിലൂടെ അല്ലാതെ ഖുർആൻ മനസ്സിലാക്കാൻ മറ്റു വഴികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആധികാരികത സഹാബത്തുൽ കിറാം നിബിധങ്ങളിൽ നിന്ന് എന്താണോ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് അത് എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാപട്യവും വഞ്ചനയും ഇല്ലാതെ നിഷ്കളങ്കമായിട്ടാണ് സഹാബത്തുൽ കിറാം അത് ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. ഇമാം തുർമുദി റിവായത്ത് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ഹസലത്താനി ലാ യകൂനാനി ഫീ മുനാഫിഖിൻ. ഹസലത്താനി, രണ്ട് കാര്യം, ലാ യകൂനാനി, അത് ഉണ്ടാവുകയില്ല, ഫീ മുനാഫിഖിൻ, കപടവിശ്വാസികളിൽ. ഒന്ന് ഹുസ്നു സംതിൻ, സദാചാരം. രണ്ട് വഫിഖുഹു ഫിദ്ദീനി, മതവിജ്ഞാനം. മതവിജ്ഞാനത്തിലും സദാചാരത്തിലും ഉന്നത ശീർഷരായ സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം കാപട്യത്തിൻ്റെ ഒരു അണുമണിത്തൂക്കം പോലും അവരുടെ വാക്കിലോ പ്രവൃത്തിയിലോ ചിന്തയിലോ ഹൃത്തടത്തിലോ ഇല്ലായിരുന്നു എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. വിജ്ഞാനിയുടെ ഏറ്റവും ചെറിയ പദവി ഭൗതികത്തേക്കാൾ പാരത്രികമാണ്, ഉത്തമമാണെന്ന് മനസ്സിലാക്കലാണ്. കാരണം ഈ അറിവ് ദൃഢമാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകണം എന്ന ലോകമാന്യവും കാപട്യവും അവനിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ, ഞാൻ വിജ്ഞാനത്തിൻ്റെ പട്ടണവും അതിലേക്ക് കടക്കാനുള്ള കവാടം അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളും എന്നാണ് നബിതങ്ങൾ പഠിപ്പിച്ചത്. ആ മഹാൻ പറയുകയാണ്, വിജ്ഞാനം സമ്പത്തിനേക്കാൾ മഹത്തരമാണ്. വിജ്ഞാനം അത് തേടുന്നവനെ സംരക്ഷിക്കും, സമ്പത്തിനെ നമ്മൾ സംരക്ഷിക്കണം. യഥാർത്ഥത്തിൽ വിജ്ഞാനം വിധികർത്താവാണ്, സമ്പത്താകട്ടെ വിധിക്ക് വിധേയവുമാണ്. ചെലവാക്കിയാൽ സമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും, ജ്ഞാനമാകട്ടെ ചെലവാക്കുന്തോറും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെയാണ് നബിതങ്ങൾ ദുആ ചെയ്തത്, റബ്ബി സിദ്നി ഇൽമ, ഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ നീ എനിക്ക് വിജ്ഞാനത്തെ വർദ്ധിപ്പിച്ചു തരണമേ. സമ്പത്തിനെ വർദ്ധിപ്പിച്ചു തരാൻ അവിടുന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഓരോ വിഷയമെടുത്ത് പരിശോധിച്ചാൽ നബിതങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയിൽ കൊണ്ടുവന്ന ഒരു കാര്യം അള്ളാഹുവേ നീ എനിക്ക് വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ എന്നുള്ള വാക്യമാണ്. ബഹുമാനപ്പെട്ട അലി തങ്ങൾ തന്നെ പറയുകയാണ്, യോദ്ധാവായി രാത്രി നിന്ന് നിസ്കരിക്കുന്ന നോമ്പുകാരനേക്കാൾ ജ്ഞാനിയാണ്, വിജ്ഞാനമുള്ളവനാണ് ഉത്തമൻ. വലിയ വിജ്ഞാനമൊന്നുമില്ല, യോദ്ധാവാണ്, രാത്രിയിൽ നിസ്കരിക്കുന്നവനാണ്, നോമ്പുകാരനാണ് പകല്. ആ ആളേക്കാൾ വിജ്ഞാനിക്ക് ഉത്തമം ശ്രേഷ്ഠത ഉണ്ടെന്ന് പറയുമ്പോൾ വിജ്ഞാനം ചൂഷണങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവനെ സംരക്ഷിക്കപ്പെടുമെന്ന അതിൻ്റെ ഒരു കാരണമെന്ന് മഹത്തുക്കൾ വിവരിക്കുന്നത് കാണാൻ കഴിയും. ജ്ഞാനി മരിച്ചാൽ ഇസ്ലാമിനൊരു വിടവുണ്ടാവുകയാണ്. ആ വിടവ് അടക്കാൻ അയാളെ പോലെ ഒരു പിൻഗാമി ഇല്ല എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു മൗത്തുൽ ആലമി, ആലിമി മൗത്തുൽ ആലം,
പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണമാണ്. മരിച്ചുപോയ ആ പണ്ഡിതന് യഥാർത്ഥ പിൻഗാമി ഇല്ലെങ്കിൽ അവിടെ നഷ്ടം വരികയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പഠിപ്പിച്ചത്, പലപ്പോഴും വിജ്ഞാനം ഉയർത്തപ്പെടുക ആലിമീങ്ങളുടെ മരണം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട അലി തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, മൽ ഫഖ്റു ഇല്ലാ ലി അഹ്ലിൽ ഇൽമി ഇന്നഹും, ജ്ഞാനികൾക്ക് മാത്രമേ അഭിമാനിക്കാൻ വകയുള്ളൂ. മൽ ഫഖ്റു, ഫഖ്ർ എന്ന് പറഞ്ഞാൽ ഇവിടെ അഹങ്കാരമോ പൊങ്ങച്ചമോ അല്ല, മറിച്ച് അന്തസത്ത അഭിമാനം. അതാർക്കാണ്? അത് ഇൽമിന്റെ അഹ്ലുകാർക്കാണ്. അലൽ ഹുദ ലി മനിസ്തഹദ അദില്ലാഉ അദില്ലാഇ, അലൽ ഹുദ ലി മനിസ്തഹദ അദില്ലാഉ, ഓരോരുത്തരുടെയും സ്ഥാനം അവരുടെ അറിവനുസരിച്ചാണ്. യഥാർത്ഥത്തിൽ വഖദ് വഖദറു കുല്ലി ഇബ്രിം മാ കാന യുഹ്സിനുഹു വൽ ജാഹിലൂന ലി അഹ്ലിൽ ഇൽമി അഅദാഉ, വിഡ്ഢികളെപ്പോഴും വിജ്ഞാനത്തിൻ്റെ കൊതുകികളായ വിജ്ഞാനികളുടെ ശത്രുക്കളാണ്. അറിവില്ലായ്മയാണ് അവരോട് ശത്രുതയ്ക്ക് കാരണമാകുന്നതിൻ്റെ കാരണം. മാത്രമല്ല ഫഫുസ് ബി ഇൽമിൻ തഇസ് ഹയ്യം ബിഹി അബദ, ഫഫുസ് നീ ജീവിക്കുക ബി ഇൽമിൻ വിജ്ഞാനം കൊണ്ട്, വിജ്ഞാനം കൊണ്ട് നീ വിജയം വരിക്കണം. എന്നാൽ തഇസ് ഹയ്യം ബിഹി അബദ, ശാശ്വതമായി വിജയം വരിക്കാനും ജീവിക്കാനും നിനക്ക് കഴിയും. അന്നാസു മൗത വ അഹ്ലുൽ ഇൽമി അഹ്യാഉ, ജനങ്ങൾ മരിക്കും, ജ്ഞാനികളോ ജീവിക്കും മരിച്ചാലും. അപ്പൊ അത്തരത്തിൽ വലിയ സ്ഥാനമുള്ള ആളുകളാണ് വിജ്ഞാനത്തിൻ്റെ ആളുകൾ എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി അറിവ് സമ്പാദിക്കാനും അജ്ഞതയിൽ നിന്നും അറിവില്ലായ്മയിൽ നിന്നും ഇബിലീസിനെ പരാജയപ്പെടുത്താനുള്ള വലിയ ആയുധമാക്കി മനസ്സിലാക്കി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. ബഹുമാനപ്പെട്ട ഫതുഹുൽ മൗസിലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഭക്ഷണപാനീയങ്ങളും ഔഷധങ്ങളും നൽകാതിരുന്നാൽ രോഗി മരിക്കുമോ? ഭക്ഷണം കൊടുക്കുന്നില്ല, രോഗം ആ രോഗത്തിനുള്ള ചികിത്സയും നടത്തുന്നില്ല, എന്നാൽ രോഗി മരിക്കുമോ? അതെ, അതുപോലെ തന്നെ ഹൃദയവും മരിക്കും. എപ്പോഴാണത്? 3 ദിവസം വിജ്ഞാനവും അറിവും നൽകാതിരുന്നാൽ ഹൃദയം നിർജീവമാകാൻ തുടങ്ങും, അതിൽ കസുവത്ത് കാഠിന്യം നിറയാൻ തുടങ്ങും. ആരോടും മമതയോ ലാളിത്യമോ മാപ്പ് കൊടുക്കാനുള്ള മനസാക്ഷിയോ ഒന്നും ഉണ്ടാവൂല, അതിങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുമെന്ന് മഹാനവർകൾ രേഖപ്പെടുത്തുകയാണ്. ശരീരത്തിലെ വ്രണത്തിന് വേദനയുണ്ടെങ്കിലും ശക്തമായ ഭയമുണ്ടെങ്കിൽ ആ വേദന മറന്നുപോകും. മരണം അവനിൽ നിന്ന് ഭൗതികഭാരം ഇറക്കി വെക്കുമ്പോഴാണ് അതിൻ്റെ നാശത്തെക്കുറിച്ച് അവൻ ബോധ്യമാവുക. ഭയത്തിൻ്റെയും ലഹരിയുടെയും അവസരത്തിൽ തനിക്കേറ്റ മുറിവുകളെക്കുറിച്ച് അവയിൽ നിന്ന് മോചിതനാകുമ്പോഴുണ്ടാകുന്ന ബോധത്തിന് സമാനമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു വലിയ പ്രസിദ്ധനാണ്. അവിടുന്ന് പറയുകയാണ്, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന അദാബന്നാർ, നമ്മളെല്ലാവരും ജാമിയ ദുആയുടെ നിമിതങ്ങൾ പഠിപ്പിച്ച ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഇഹലോകത്ത് നീ നല്ലത് നൽകണമേ, പരലോകത്തും നല്ലത് നൽകണമേ, വഖിന അദാബന്നാർ, കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ. ഇവിടെ ഇഹലോകത്ത് നല്ലത് എന്നുകൊണ്ടുള്ള ഉദ്ദേശം എന്താ? അത് വിജ്ഞാനവും ആരാധനയുമാണെന്ന് മഹാനവൽ രേഖപ്പെടുത്തുന്നു. പരലോകത്ത് നല്ലതുകൊണ്ടുള്ള ഉദ്ദേശം അത് അള്ളാഹുവിൻ്റെ ലിഖാഇനെ കാണലും തദനുസൃതമായി സ്വർഗത്തിൽ പ്രവേശിക്കലുമാണ്. അപ്പം അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തജല്ലിയായ നൂറിൽ നിന്ന് അള്ളാഹു ഓശാരമായി നൽകുന്ന ഒരു സംഗതിയാണ്. അത് ഉൾക്കൊള്ളാനും അതിൽ സമയവും സന്തോഷവും കണ്ടെത്താനും ഒരാൾക്ക് കഴിഞ്ഞാൽ അതിൻ്റെ മാധുര്യം ഈമാനായി അവൻ്റെ അവയവങ്ങളിലേക്ക് പ്രകാശപൂരിതമായി മാറും. സുബൈർ ബിനു അബീ ബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ പിതാവ് ഇറാഖിൽ വെച്ച് എനിക്കൊരു കത്തെഴുതി, നീ വിജ്ഞാനം നേടണം, എന്നാൽ ദരിദ്രനായാലും അത് നിനക്ക് സമ്പത്തായി മാറും, ധനവാനാണെങ്കിലോ അത് നിനക്ക് എപ്പോഴും അലങ്കാരവും അലങ്കൃതവുമാകും. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ പുത്രന് നൽകിയ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമകനെ, നീ വിജ്ഞാനികളോട് കൂടെ ഇരിക്കുക, 2 മുട്ടുകൾ അവരുടെ മുട്ടിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ സംഘത്തിൽ നീ ചേരണം, എന്നാൽ വിജ്ഞാനത്തിൻ്റെ പ്രഭയാൽ നിന്റെ ഹൃദയം അള്ളാഹു സജീവമാക്കും, മഴ ഭൂമിയെ സജീവമാക്കും പോലെ. ജ്ഞാനി മരിച്ചാൽ വെള്ളത്തിലെ മത്സ്യവും വായുമണ്ഡലത്തിലെ പക്ഷിയും കരയും. അയാളുടെ മുഖം നഷ്ടമായെങ്കിലും അയാളുടെ സ്മരണ എപ്പോഴും ഇവിടെ നിലനിന്നുകൊണ്ടേയിരിക്കും. കാരണം ജ്ഞാനം ഒരർത്ഥത്തിൽ പ്രശസ്തിയാണ്. പൗരുഷമുള്ളവരാണ് അത് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ ആ ജ്ഞാനം
പകർത്തുകയും പരത്തുകയും ചെയ്യുന്നവർക്ക് ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈൻ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുക്കുന്നു. അറിവിന് 5 ഘട്ടങ്ങളുണ്ട്: 1 കേൾക്കൽ, 2 ഗ്രഹിക്കൽ, 3 ഹൃദ്യസ്ഥമാക്കൽ, 4 അതുകൊണ്ട് കർമ്മം ചെയ്യൽ, 5 അത് നന്നായി പ്രചരിപ്പിക്കുക, തെറ്റുകൂടാതെ, വെള്ളം ചേർക്കാതെ, മായം ചേർക്കാതെ. നന്നായി സംസാരിക്കാൻ പരിശീലനം ആവശ്യമാണ്, അതുപോലെ നന്നായി കേൾക്കാനും പരിശീലനം വേണം. നന്നായി കേൾക്കുന്നതിൻ്റെ അതവുകളിൽ പെട്ടതാണ് സംസാരിക്കുന്ന വ്യക്തി പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇടയിൽ കിടന്ന് സംസാരിക്കാതിരിക്കുക. അതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കണം, അങ്ങുമിങ്ങും തിരിഞ്ഞു നോക്കാൻ പാടില്ല. സംസാരിക്കുന്നവൻ്റെ മുഖത്തേക്ക് കാതും കൽബും കണ്ണും എല്ലാം ശ്രദ്ധയായി കേന്ദ്രീകൃതമാകണം. പറയുന്നത് മനസ്സിലാക്കണം. മനസ്സിലാകുന്നില്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സംസാരം കഴിയുമ്പോൾ വീണ്ടും ചോദിച്ച് മനസ്സിലാക്കണം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് പുറത്തു വന്നാലും മറ്റു സന്ദർഭങ്ങളിൽ പോയി ചോദിച്ച് മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും സ്വയം ഗ്രഹിച്ചിട്ട് വേണം മറ്റുള്ളവരെ ഗ്രഹിപ്പിക്കാൻ. ഈ അടിസ്ഥാനത്തിൽ അറിവ് ആയുധമാണ്, അറിവ് സമ്പത്താണ്, അറിവ് മാന്യതയാണ്, അറിവ് പ്രശസ്തിയാണ്. അതാണ് അള്ളാഹുവിൻ്റെ വിജ്ഞാനം. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, ഖുർ റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവേ നീ എനിക്ക് എൻ്റെ അറിവ് നീ വർദ്ധിപ്പിച്ചതാ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സമയങ്ങൾ ഒട്ടും നഷ്ടപ്പെടുത്താതെ ഏതെല്ലാം അറിവുകളാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ അറിവുകളൊക്കെ നേടിയെടുത്താൽ മാത്രമേ നമുക്ക് ഈ ലോകത്തും പരലോകത്തും എല്ലാ അസാബുകളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടുകയുള്ളൂ. അത്തരത്തിൽ ധാരാളം നാഫിയായ ഇൽമും ലദുന്നിയായ ഇൽമും കരസ്ഥമാക്കാനുള്ള എല്ലാ വഴികളും അല്ലാഹു തുറന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മത്തിക്ക യാ അർഹമർ റഹീമീന. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.